അതിന് ഈ 6 വയസ്സുകാരിയെ തട്ടിക്കൊണ്ടു പോയതിൽ പോലീസ് പ്രത്യേകിച്ച് ADGP നൽകിയ വിശദീകരണത്തിൽ ഒരുപാട് പൊരുത്തക്കേടുകൾ പലരും ചൂണ്ടിക്കാട്ടുന്നുണ്ട്. പക്ഷെ അപ്പോഴും ഈ കുറ്റകൃത്യം ലഘൂകരിക്കാൻ പോലീസിന്റെ ഭാഗത്തൊരു ശ്രമമുണ്ടോ എന്നുള്ളതാണ് ഏറ്റവും ഗൗരവതരമായ കാര്യം. അന്വേഷണത്തിന്റെ ഭാഗമായി ഇന്ന് നടക്കുന്ന നടപടികൾ എന്തൊക്കെയാണ്, ഈ ദുരൂഹത നീങ്ങാൻ ഇനി എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്? PG 96 മണിക്കൂറിനകം പ്രതികളെ പിടികൂടി. ഈ 3 പ്രതികൾ മാത്രമാണ് ഈ കേസിലുള്ളത് എന്ന ഉറച്ച നിഗമനത്തിൽ തന്നെയാണ് അന്വേഷണ സംഘം ഉള്ളത്. പൊതുസമൂഹത്തിന് മുന്നിലുള്ള അവ്യക്തതകൾ അങ്ങനെ നിൽക്കട്ടെ, തങ്ങളുടെ കണ്ടെത്തലുമായി മുന്നോട്ട് പോകുമെന്ന നിലപാടിൽ തന്നെയാണ് അന്വേഷണ സംഘം. ഇനി ഈ പ്രതികളെ കൂടുതൽ ചോദ്യം ചെയ്യേണ്ടതുണ്ട്. ഇതിനായിട്ടാണ് ഇന്ന് കൊട്ടാരക്കര മജിസ്ട്രേറ്റ് കോടതിയിൽ കസ്റ്റഡി അപേക്ഷ നൽകുന്നത്. 10 ദിവസത്തെ കസ്റ്റഡിയിലാണ് പ്രതികളെ ആവശ്യപ്പെടുക. ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ പ്രതികളുടെ മൊഴിപ്രകാരമുള്ള തെളിവുകൾ കണ്ടെത്തുക എന്നതാണ്. പരമാവധി തെളിവുകൾ അന്വേഷണ സംഘം ശേഖരിച്ചിട്ടുണ്ട്. CCTV ദൃശ്യങ്ങൾ, മൊബൈൽ ടവർ ലൊക്കേഷൻ, ഈ ലാപ്ടോപ്പിലെ IP അഡ്രസ്, അങ്ങനെ അടക്കമുള്ള പ്രധാനപ്പെട്ട ചില തെളിവുകൾ കണ്ടെത്തിയിട്ടുണ്ട്. പക്ഷേ അതോടൊപ്പം ഈ പ്രതികളുടെ മൊഴിപ്രകാരം അത് മൊഴികളെ സാധൂകരിക്കുന്ന രീതിയിലുള്ള തെളിവുകൾ ഇനിയും അന്വേഷണ സംഘത്തിന് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. പ്രത്യേകിച്ച് ഈ 10 ലക്ഷം രൂപയ്ക്ക് വേണ്ടിയാണ് ഈ കുട്ടിയെ തട്ടിക്കൊണ്ടുപോയത് എന്നാണ് പ്രതികൾ നൽകിയിരിക്കുന്ന മൊഴി. ഈ 10 ലക്ഷം രൂപ എന്ത് അത്യാവശ്യ കാര്യത്തിനാണ് ഈ പ്രതികൾക്ക് വേണ്ടിയിരുന്നത് എന്ന കാര്യത്തിലൊരു വ്യക്തത കുറവുണ്ട്. അതടക്കം പരിശോധിക്കുന്നതിന് വേണ്ടി ഈ പ്രതികളുടെ ബാങ്ക് അക്കൗണ്ടും സാമ്പത്തിക ഇടപാടുകളും അടക്കം പോലീസ് പരിശോധിക്കുന്നുണ്ട്. 1-ാം പ്രതി 2-ാം പ്രതി ഭാര്യയുടെ ഈ ഭാര്യയുടെ അടക്കം ഈ പ്രതിയുടെ ഭാര്യയുടെ അടക്കം ബാങ്ക് അക്കൗണ്ട് രേഖകൾ പരിശോധിക്കുന്നുണ്ട്. മാത്രമല്ല ഈ കുട്ടിയെ തട്ടിക്കൊണ്ടുപോയ ആ സ്ഥലം, ഈ കുട്ടിയുമായി ഈ പ്രതികൾ സഞ്ചരിച്ച സ്ഥലം, പെൺകുട്ടിയെ ഒളിവിൽ പാർപ്പിച്ച സ്ഥലം, വ്യാജ നമ്പർ പ്ലേറ്റ് ഉണ്ടാക്കിയ കേന്ദ്രം അടക്കം വിവിധ സ്ഥലങ്ങളിൽ പ്രതികളെ എത്തിച്ച് തെളിവെടുപ്പ് നടത്തേണ്ടതുണ്ട്. അതുൾപ്പെടെയുള്ള നടപടികളിലേക്ക് കടക്കുവാനാണ് അന്വേഷണ സംഘത്തിൻ്റെ തീരുമാനം. അതോടൊപ്പം തന്നെ എടുത്തു പറയേണ്ടത് ഈ പ്രതികളുടെ എണ്ണത്തിലൊരു വ്യക്തത കുറവുണ്ട്. ആദ്യം ഈ കണ്ട ദൃക്സാക്ഷിയായ സഹോദരൻ പറഞ്ഞത് 4 പ്രതികളാണ് ഈ സംഘത്തിലുള്ളത് എന്നാണ്. ഒരു സ്ത്രീയും 3 പുരുഷന്മാരും. പക്ഷേ പോലീസ് കണ്ടെത്തിയത് 3 പ്രതികളാണ്, 1 പുരുഷനും 2 സ്ത്രീകളും. അതോടൊപ്പം ഈ പെൺകുട്ടിയും സമയം കുറച്ച് പോകുന്നുള്ളതുകൊണ്ട് ഞാനൊന്ന് ഇടപെടുകയാണ്. സമയക്കുറവുള്ളതുകൊണ്ട്